നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് ജൂൺ ജൂലൈ മാസം ആകുമ്പോൾ മഴയാണ്, മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഒത്തിരി മഴക്കാല രോഗങ്ങൾ നമ്മളെ വന്ന് പിടിമുറുക്കാറുണ്ട്. ഓരോ വർഷവും ഓരോ രോഗങ്ങൾ വരുമ്പോഴും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മഴക്കാല രോഗങ്ങളാണ്. ഇത് ഉണ്ടാവാതിരിക്കാൻ, ഈ മഴക്കാല വൈറസിനെയൊക്കെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യണം. ഈ കോവിഡ് കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇവിടെ ഞാൻ കുറച്ച് രോഗാണുക്കളെ പരിചയപ്പെടുത്തുകയാണ്, രോഗാവസ്ഥ പരിചയപ്പെടുത്തുകയാണ്. അത് ഇപ്പോൾ നിലനിൽക്കുന്ന ഒന്ന് COVID-19 ആണ്. ഒപ്പം പരിചയപ്പെടുത്തുന്നു ചിക്കൻ പോക്സ് ആണ്, ദെൻ ഡെങ്കിപ്പനി, അടുത്തത് എലിപ്പനി, H1N1. നമ്മുടെ ഇടയിൽ തന്നെ ഉള്ളത്, നമ്മുടെ പരിസരം വൃത്തിയാക്കാതെ ഇരിക്കുമ്പോൾ മഴ പെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് കയറാൻ പോകുന്ന വൈറസുകളാണ് ഇത്. ഇത് നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ വേണ്ട എന്ന് നമ്മൾ ദൃഢ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ഇവ നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും പോവുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് വ്യക്തി ശുചിത്വം പാലിക്കുക, പരിസര ശുചിത്വം പാലിക്കുക, നമ്മുടെ ചുറ്റുപാടുമൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുക, ഇടയ്ക്കിടയ്ക്ക് കൈയും മുഖവും ഒക്കെ കഴുകുക, സാനിറ്റൈസർ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരാൻ കഴിയും. അതിനുവേണ്ടി നാം ഓരോരുത്തരും ഇതുപോലെ കുറച്ച് വസ്തുക്കൾ നമ്മൾ കയ്യിൽ കരുതിയിരിക്കണം. ഒന്ന് എന്ന് പറയുന്നത് പബ്ലിക്കിനിടയിൽ ചെല്ലുമ്പോൾ, സമൂഹത്തിനിടയിൽ ചെല്ലുമ്പോൾ മാസ്ക് നിർബന്ധമാക്കുക. ഒപ്പം ഇടയ്ക്കിടയ്ക്ക് കൈകൾ സാനിറ്റൈസർ ഉപയോഗിച്ച് കഴുകുക. നമ്മുടെ ശരീരവും തുണിത്തരങ്ങളും സോപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ വൃത്തിയാക്കുക. ഇതുപോലുള്ള അണുനാശിനികൾ ഉപയോഗിച്ച് നമ്മുടെ വീടിനകവും വീടിന് പരിസരവും വൃത്തിയാക്കുക. ഒപ്പം കൈലേസ് കയ്യിൽ തന്നെ കൊണ്ടു നടക്കാൻ നമുക്ക് ശീലമാക്കാം. ഇത്രത്തോളമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരവും നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹവും നമ്മുടെ ലോകവും എന്നും ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് പക്വത വന്നിട്ടുണ്ടാവും. എല്ലാവർക്കും ഒരു നല്ല സുദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മജീഷ്യൻ വിഷ്ണു കർണവ, താങ്ക് യു.